ഹലോ, ഇത് നമ്മുടെ വീട്ടിലെ ചെറിയൊരു മെമ്പറാണ്. പേര് ലക്കി എന്നാണ്. സോ ഇവള് പോമറേനിയൻ ഇനത്തിൽപ്പെടുന്ന ബ്രീഡാണ്. അപ്പോൾ പോമറേനിയൻ ഇനത്തിൽപ്പെടുന്ന ബ്രീഡ്സിനെ കുറിച്ചുള്ള എല്ലാ ഇൻഫർമേഷനും ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സോ ഇവളെ എൻ്റെ കൈ കിട്ടുന്നത് 1 month എക്സാക്റ്റ് ആകുമ്പോഴാണ്. അപ്പോൾ മുതൽ ഇപ്പം ഇവൾക്ക് 7 months ആണുള്ളത്. നമുക്ക് അവൾക്ക് കൊടുക്കുന്ന ഫുഡ്, അതുപോലെ തന്നെ അവളുടെ പേഴ്സണൽ കെയർ കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഉൾക്കൊള്ളിക്കുന്നുണ്ട്. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വെച്ചാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യാം. ഫോർ മോർ വീഡിയോസ് ഇവിടെ റിലേറ്റ് ചെയ്ത് വേണമെന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യുക. ഓക്കെ. സോ നമ്മൾ ഇവർക്ക് കൊടുക്കുന്ന ഫുഡെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എന്തുണ്ടാക്കുന്നു അതെല്ലാം കഴിക്കും കേട്ടോ. അത് വെച്ചിട്ട് പ്രത്യേകിച്ചൊരു പ്രോബ്ലം ഒന്നും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ചിലർ പറയാറുണ്ട് ഇന്ന ടൈപ്പ് ഓഫ് ഫുഡൊന്നും കൊടുക്കരുത്, വീട്ടിലുണ്ടാകുന്ന ഫുഡൊന്നും കൊടുക്കരുതെന്നൊക്കെ. പക്ഷേ ഞങ്ങളിവിടെ രാവിലത്തെ ആണെങ്കിൽ ചപ്പാത്തി, അപ്പം, അല്ലെങ്കിൽ അതൊന്നും ഒത്തിരി വലിച്ചുവാരി കൊടുക്കാറില്ല. 1-2 കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ചോറ് ഇപ്പോൾ ഞങ്ങൾ എടുക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മളിപ്പോൾ വീട്ടിലുണ്ടാക്കുമല്ലോ കറികളൊക്കെ, അത് ഒരുപാട് ഇപ്പോൾ സ്പൈസി ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരുപാടൊന്നും നമ്മൾ അതിനകത്ത് കൊടുക്കില്ല. ഇപ്പോൾ തോരനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും കേട്ടോ. അത്യാവശ്യം വെജിറ്റബിൾസ് കാര്യങ്ങളെല്ലാം നമ്മുടെ പപ്പിക്ക് കൊടുക്കുന്നത് അത്രയും നല്ലതാണ്. പിന്നെ ഒരുപാട് സ്പൈസി ആയിട്ടുള്ളത്, അതുപോലെ ഓയിൽ ഒരുപാട് യൂസ് ചെയ്യുന്നത്, അങ്ങനത്തെ ഐറ്റംസ്, ഉപ്പ് ഒരുപാട് യൂസ് ചെയ്യുന്നത്, അങ്ങനെ മസാലാസൊക്കെ കുറവുള്ള ഐറ്റംസ് മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ. ഒരുപാടുള്ള ഐറ്റംസ് നമ്മൾ കൊടുക്കാറില്ല. പിന്നെ ഇടയ്ക്ക് നമുക്ക് ഈ വൈറ്റമിൻ സിറപ്പ് അല്ലെങ്കിൽ മൾട്ടി വൈറ്റമിൻ സിറപ്പ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും, പപ്പീസിന് കൊടുക്കുന്നത്. അത് ഇടയ്ക്ക് കൊടുക്കുന്നത് ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ കാൽഷ്യം സിറപ്പ് കൊടുക്കുന്നത് നല്ലതാണ്. വീട്ടിൽ തന്നെ നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് നമുക്ക് ഈ പയറുവർഗ്ഗങ്ങളൊക്കെ ചെറിയ ഉപ്പിൻ്റെ ഒരു ഇത് കൊടുത്തിട്ട്, ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടി കൊടുത്തിട്ട്, ഒരുപാടാക്കരുത്. ഒരുപാട് ഉപ്പ്, അതുപോലെ തന്നെ മഞ്ഞൾ, അതുപോലെ തന്നെ സ്പൈസി ആയിട്ടുള്ള എരിവൊക്കെ കൂടുതൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പോലെ ദഹിക്കാനായിട്ടുള്ളൊരു കപ്പാസിറ്റി നമ്മുടെ പപ്പീസിന് ഉണ്ടാവില്ല. സോ അങ്ങനെയുള്ള ഇത് അവോയ്ഡ് ചെയ്തിട്ട് നമുക്ക് ഈ പയറൊക്കെ ജസ്റ്റ് വേവിച്ച് നമുക്ക് കൊടുക്കുന്ന നല്ല പ്രോട്ടീൻ കണ്ടന്റ് നമ്മുടെ പപ്പീസിന് കിട്ടാൻ വേണ്ടിയിട്ട് ഒത്തിരി ഹെൽപ്ഫുൾ ആവുന്നതാണ്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്ന കൂട്ടത്തിലാണ് കേട്ടോ. കാര്യം വെച്ചാൽ ഇവർക്ക് നല്ല ഹെയറി ആയിട്ടുള്ള ഒരു ബോഡി ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള ചൂട് ഇവർക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ എപ്പോഴും കിടക്കുമ്പോഴാണെങ്കിലും തണുത്ത പ്രതലത്തിൽ കിടക്കാനായിട്ടാണ് ഇവർ ഒത്തിരി ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ദാഹമുള്ള കൂട്ടത്തിലാണ്. അപ്പം നല്ല രീതിയിൽ നമ്മൾ എല്ലാ ദിവസവും വെള്ളവും കൊടുക്കാനായിട്ട് നമ്മൾ ഫുഡ് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ബോഡി വാഷിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഫാർമസീസിലൊക്കെ അവൈലബിളായിട്ട് കിട്ടുന്ന ലോഷൻസ് ഉണ്ടല്ലോ, അതായത് ഡോഗ്സിനൊക്കെ വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ലോഷനുണ്ട്. അത് ഉപയോഗിച്ച് മാത്രമേ ദേഹം കുളിപ്പിക്കാനായിട്ട് പാടുള്ളൂ. അങ്ങനെ അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ ആഴ്ചയിൽ 2 ദിവസം അങ്ങനെയൊക്കെ ഉപയോഗിക്കാവുള്ളൂ. അതിനകത്തും ഈ കെമിക്കൽസ് ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ പപ്പീസിൻ്റെ ഹെയർ ഒരുപാട് പോവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഷാംപൂ, സോപ്പ്, പൗഡർ, ഈ വക കാര്യങ്ങളൊന്നും തന്നെ നമ്മുടെ പപ്പീസിന് യൂസ് ആക്കാനായിട്ട് പാടില്ല. അത് നമ്മുടെ പപ്പീസിന് സ്കിൻ ഇറിറ്റേഷൻസ്, ഹെയർ ഒത്തിരി പോകാനായിട്ടുള്ള ചാൻസസ് ഒക്കെ കൂടുതലാക്കാനാണ് ഇടയാക്കുന്നത്. ഓക്കെ. പിന്നെ വീട്ടിൽ തന്നെ നമുക്ക് യൂസ് ആക്കാൻ പറ്റുന്ന കാര്യമാണ് അലോവേര. നിങ്ങളുടെ വീട്ടിലുണ്ടെന്ന് വെച്ചാൽ ആ കറയെല്ലാം കളഞ്ഞ് ജസ്റ്റ് ഫ്ലഷ് മാത്രം എടുത്തിട്ട് അത് ജസ്റ്റ് ജ്യൂസ് മാതിരിയാക്കി നമ്മൾ പപ്പീസിൻ്റെ ദേഹത്ത് ഇട്ട് കുളിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഹെയർ കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ എഫക്റ്റ് ഉള്ള ഒന്നാണ് നമ്മുടെ നീമില്ലേ, അത് ആര്യവേപ്പില ജസ്റ്റ് ചൂടുവെള്ളത്തിനകത്ത് തിളപ്പിച്ചിട്ട് അത് ആറിക്കഴിഞ്ഞ് ദേഹത്തൊഴിച്ച് കുളിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ഈ സ്കിൻ ഇറിറ്റേഷൻസും ഇൻഫെക്ഷൻസ്, ഫംഗൽ ഇൻഫെക്ഷൻസൊക്കെ പൂർണ്ണമായിട്ട് മാറാൻ വേണ്ടിയിട്ടും ഹെൽപ്ഫുൾ ആയിരിക്കും. ഞാനൊരു ചെറിയ വീഡിയോ ആണ് ഉദ്ദേശിച്ചത്, വളരെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയാനായിട്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെന്ന് വെച്ചാൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. ഞാനത് വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ കമൻറ്റിന് റിപ്ലൈ ആയിട്ടോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക്